ഇന്നും ഞാനൊരു ടീ ടൈം സ്നാക്കിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. നമ്മുടെ ചായക്കടയിൽ നിന്നൊക്കെ കിട്ടുന്ന നല്ല മൊരിഞ്ഞ ഉള്ളിവട എല്ലാവർക്കും ഇഷ്ടമല്ലേ? അപ്പോൾ നല്ല ക്രിസ്പി ആയിട്ടുള്ള ഉള്ളിവട ഉണ്ടാക്കാനുള്ള കുറച്ച് ടിപ്സ് ആൻഡ് ട്രിക്സ് ആണ് ഇന്നത്തെ വീഡിയോ. എല്ലാവർക്കും ആത്മതന്ത്ര യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ വേഗം നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തോളൂ കേട്ടോ. അപ്പോൾ നല്ല മൊരിഞ്ഞ ഉള്ളിവട എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അതിനായിട്ട് ഞാൻ 2 വലിയ സവാള എടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് നീളത്തിൽ മുറിച്ചെടുക്കണം. ഒരുപാട് കനം കുറച്ചും ഒരുപാട് കനം കൂട്ടിയും മുറിക്കരുത്. എല്ലാം ഏകദേശം ഒരേ സൈസിൽ മുറിച്ചെടുക്കണം. അപ്പോഴാണ് എല്ലാം ഒരുപോലെ ക്രിസ്പിയും വെന്തും കിട്ടത്തുള്ളൂ. ഇനി നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് സവാള നന്നായിട്ടൊന്ന് പിഴിഞ്ഞെടുക്കാം. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ നിന്നുള്ള എല്ലാ വെള്ളവും പുറത്തേക്ക് വന്നോളും. അപ്പോൾ നല്ല ക്രിസ്പി ആയിട്ടിരിക്കാനുള്ള ആദ്യത്തെ ടിപ്പാണിത്. ഇനി ഒരു ടവലിലേക്ക് മാറ്റിയിട്ട് നമുക്ക് നന്നായിട്ട് തുടച്ചെടുക്കാം. ഇങ്ങനെ ചെയ്യുമ്പോൾ പെട്ടെന്ന് ഫ്രൈ ചെയ്യാനും പിന്നെ സവാള നല്ല ക്രിസ്പി ആയിട്ടും ഇരുന്നോളും. എന്നിട്ട് നമുക്കിത് ബൗളിലേക്ക് മാറ്റാം. ഇനി ഇതിലേക്ക് 2 ടേബിൾ സ്പൂൺ കടലപ്പൊടിയും 2 ടേബിൾ സ്പൂൺ അരിപ്പൊടിയും പിന്നെ നല്ല ക്രിസ്പി ആയിട്ട് കിട്ടാൻ വേണ്ടി ഞാൻ ചേർക്കുന്നത് 1 ടേബിൾ സ്പൂൺ റവയാണ്. ഇനി കുറച്ച് കറിവേപ്പില ചെറിയ കഷ്ണങ്ങളായിട്ട് ചേർക്കാം. പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി ചേർക്കാം. എരിവിന് വേണ്ടിയിട്ട് ഞാൻ ചേർക്കുന്നത് മുളക് പൊടിയാണ്. നിങ്ങൾക്ക് പച്ചമുളക് വേണമെങ്കിൽ ചേർക്കാം. ഇനി നമുക്ക് കൈകൊണ്ട് നന്നായിട്ട് കുഴച്ചെടുക്കാം. എന്നിട്ട് ഉപ്പ് ചേർക്കാം. ഉപ്പ് ചേർക്കുമ്പോൾ സവാളയിൽ നിന്നുള്ള മോയ്സ്ചറൊക്കെ വരാൻ തുടങ്ങും. അപ്പോൾ വെള്ളം ചേർക്കാതെ നമുക്ക് ഷേപ്പാക്കി എടുക്കാൻ പറ്റും. ആദ്യം തന്നെ ഉപ്പ് ചേർത്താൽ ഭയങ്കരമായിട്ട് കുഴഞ്ഞു പോകും. അപ്പോൾ ഇനി ഭയങ്കര ഡ്രൈ ആയിട്ട് തോന്നുവാണെങ്കിൽ കുറച്ച് വെള്ളം തളിച്ചിട്ട് മിക്സ് ചെയ്താൽ മതി. ഇനി നമുക്ക് ഒരേ തിക്നെസ്സിൽ ഷേപ്പ് ചെയ്തെടുക്കാം. അപ്പോഴാണ് ഒരുപോലെ ക്രിസ്പി ആയിട്ട് കിട്ടുള്ളൂ. ഇനി ഇത് നല്ല ചൂടെണ്ണയിൽ ഡീപ്പ് ഫ്രൈ ചെയ്തെടുക്കാം. നല്ല ക്രിസ്പിയും അതുപോലെ ഗോൾഡൻ ബ്രൗണും ആവുന്നത് വരെയും ഫ്രൈ ചെയ്തെടുക്കാം. മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ഫ്രൈ ചെയ്യാനായിട്ട്. ലോ ഫ്ലെയിമിൽ വെച്ചാൽ ഒരുപാട് എണ്ണ കുടിക്കും. അതുപോലെ ഹൈ ഫ്ലെയിമിൽ വെച്ചാൽ പെട്ടെന്ന് തന്നെ കരിഞ്ഞു പോകും. ഇപ്പോൾ ഒരു സൈഡ് ഫ്രൈ ആയിട്ടുണ്ട്. ഇനി നമുക്ക് മറിച്ചിട്ടിട്ട് അടുത്ത സൈഡും കൂടി ഫ്രൈ ചെയ്തെടുക്കാം. ഇപ്പോൾ നല്ല ഗോൾഡൻ ബ്രൗൺ ആയിട്ടുണ്ട്. ഇനി നമുക്കത് എണ്ണ മാറ്റിയെടുക്കാം. എന്നിട്ട് ഒരു പേപ്പർ ടവലിലേക്കും കൂടി മാറ്റിയിട്ട് നല്ലോണം എണ്ണ മാറ്റിയെടുക്കാം. ഇപ്പോൾ നമ്മുടെ ചായക്കടയിൽ നിന്ന് കിട്ടുന്ന പോലത്തെ നല്ല മൊരിഞ്ഞ ഉള്ളിവട റെഡി ആയിട്ടുണ്ട്. ഇപ്പോൾ ഇതിൻ്റെ സൗണ്ട് കേൾക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാകുന്നില്ല എത്ര ക്രിസ്പിയാണെന്ന്. അപ്പോൾ ഈ റെസിപ്പിയും ട്രൈ ചെയ്ത് നോക്കുമല്ലോ. എന്നിട്ട് ഫീഡ്ബാക്ക്സ് അറിയിക്കുക. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പിന്നെ പുതിയ നല്ല സ്വീറ്റ്സിൻ്റെ റെസിപ്പീസൊക്കെ വരുന്നുണ്ട്. അപ്പോൾ അത് കാണാനായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ അടുത്ത വീഡിയോയിലൂടെ കാണുന്നത് വരെയും ടേക്ക് കെയർ ആൻഡ് ബൈ.